ഒരാൾ ജയിച്ചു നിൽക്കുമ്പോൾ അവനെ വാനോളം പുകഴ്ത്താനും അവൻ ചെയ്യുന്നതെല്ലാം ചർച്ചയാക്കാനും ഒക്കെ ഇവിടെ ആളുകൾ മത്സരിക്കും. ഇന്ന് സഞ്ജു സാംസൺ എന്ന മലയാളി ക്രിക്കറ്ററെയും അങ്ങനെ ഒരു ഉയർന്ന സ്ഥാനത്താണ് നിർത്തിയിരിക്കുന്നത്. എന്നാൽ സഞ്ജു അതിലൊന്നും ആഹ്ലാദിക്കുകയോ അഹങ്കരിക്കുകയോ ചെയ്യുന്ന ഒരാളായി തോന്നിയിട്ടില്ല. കാരണം കുറച്ചുനാൾ മുൻപ് കടന്നുപോയ മോശം സമയത്ത് അവൻ നേരിട്ട അവഗണനയും പരിഹാസവും ഒക്കെ അനുഭവിച്ചതും അവനാണ്. പലരും അവനെ വിമർശിച്ചു, കിട്ടിയ അവസരങ്ങൾ പാഴാക്കിയവനെന്ന് കളിയാക്കി കുറ്റപ്പെടുത്തി. അവന് പകരക്കാരെ കൊണ്ടുവന്നു. ടീമിൽ നിന്ന് പുറത്താക്കുന്നതിന് മുൻപ് വിക്കറ്റ് കീപ്പിംഗിൽ നിന്ന് ഫീൽഡിംഗിലേക്ക് മാറ്റിയപ്പോൾ അവൻ ചിരിയോടെ ആ റോളും ഏറ്റെടുത്തു. അന്ന് അവൻ അനുഭവിച്ച വേദനയൊന്നും പക്ഷേ ഇവിടെ ആരും കണ്ടില്ല. അന്നൊക്കെ അവന്റെ മുഖത്ത് നിറഞ്ഞു നിന്ന ഒരു ശാന്തതയുണ്ട്. തിരിച്ചു വരും എന്നുള്ളിൽ ഉറപ്പിച്ച ആത്മവിശ്വാസമായിരുന്നു അത്. പരാജയത്തിൽ അവൻ എന്നും കണ്ടെത്തിയിരുന്നത് പാഠങ്ങളായിരുന്നു. അന്നൊക്കെ എന്നെക്കൊണ്ട് എന്തുകൊണ്ട് പറ്റില്ല എന്ന് മാത്രമാണ് അവനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ക്രിക്കറ്റിന് വേണ്ടി ജനിച്ചവനെതിരെ കണ്ണടയ്ക്കാൻ ദൈവത്തിന് പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് പരമസത്യം. പിന്നീട് ഒരവസരം കൂടി കിട്ടിയപ്പോൾ ഈ ലോകം കാണുന്നത് അവന്റെ തിരിച്ചുവരവാണ്. ഇന്ത്യൻ ടീം പുറത്താകലിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ക്വാർട്ടർ ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ പുറത്താകാതെ നിന്ന് അടിച്ചുകൂട്ടിയ 97 സെഞ്ചുറിയേക്കാൾ മാറ്റായിരുന്നു. ശക്തരായ ഇംഗ്ലണ്ടിനെതിരെ കൂറ്റൻ സ്കോർ നേടാൻ ചങ്കൂറ്റത്തോടെ നിന്നവന്റെ പേരും സഞ്ജു സാംസൺ എന്നായിരുന്നു. അവസാനം ഫൈനലിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നേരിടുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും അവൻ തന്നെയായിരുന്നു. കഴിഞ്ഞ ന്യൂസിലാൻഡ് പര്യടനത്തിൽ തുടർച്ചയായി പരാജയപ്പെട്ടപ്പോൾ അന്ന് പരിഹസിച്ചവരെ സാക്ഷിയാക്കി അതേ ന്യൂസിലാൻഡ് ടീമിനെതിരെ പടുകൂറ്റൻ സിക്സറുകൾ പായിച്ച് കൈയടിപ്പിച്ചു സഞ്ജു സാംസൺ. തുടർച്ചയായി 2 പ്ലെയർ ഓഫ് ദ മാച്ച് അവാർഡുകൾ, പിന്നാലെ പ്ലെയർ ഓഫ് ദ ടൂർണമെന്റ്. കാലത്തിന്റെ കാവിനീതിക്ക് ഇതിലും മനോഹരമായൊരു ഉദാഹരണമുണ്ടോ? തകർന്നു പോകുമ്പോഴൊക്കെ വിട്ടുകൊടുക്കാതെ പ്രതീക്ഷയോടെ ശ്രമിച്ചുകൊണ്ടിരിക്കണം എന്ന് എത്ര സിമ്പിളായാണ് സഞ്ജു നമുക്ക് പറഞ്ഞു തരുന്നത്. അവനിന്ന് മലയാളികളുടെ മാത്രം അഭിമാനമല്ല, ഭാരതത്തിന്റെ തന്നെ അഭിമാനമായ മലയാളിയാണ്. ഹാപ്പി ഡ്രോയിങ്, സനീഷ് ദിവാകരൻ.